വടക്കൻ ജില്ലകളിൽ മഴ ശക്തമായി തുടരുകയാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ വെള്ളക്കെട്ടിൽ വീണ് സഹോദരങ്ങൾ മരിച്ചു. കോരങ്ങാട് വട്ടക്കുരുവിൽ ജലീലിന്റെ മക്കളായ ആജിൽ, ഹാദിർ എന്നിവരാണ് മരിച്ചത്. ട്യൂഷന് പോയ കുട്ടികൾ തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സമീപവാസിയുടെ വീട്ടുവളപ്പിലെ കുഴിയിൽ ഇവരെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കനത്ത മഴയിൽ കോഴിക്കോട് ഇങ്ങാപ്പുഴ ഭാഗത്ത് ദേശീയപാതയിൽ വെള്ളം കയറി. സമീപത്തെ പുഴ കരകവിഞ്ഞാതാണ് ദേശീയപാതയിലേക്ക് വെള്ളം കയറാൻ കാരണം. വലിയ വാഹനങ്ങൾ മാത്രമാണ് കടന്നുപോകുന്നത്. ചെറിയ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. മഴ ശക്തമായി തുടരുമെന്നാണ് പ്രവചനം. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടലാക്രമണ സാധ്യത ഉള്ളതിനാൽ തീരദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. മലപ്പുറം കാളികാവ് ഉദരംപുയിൽ കെട്ടുങ്ങൽ ചിറയിൽ വിനോദസഞ്ചാരത്തിന് എത്തിയവർ തെങ്ങ് പൊട്ടിവീണ് അപകടത്തിൽപ്പെട്ടു. വലിയ തെങ്ങിന് മുകളിൽ കയറി വെള്ളത്തിലേക്ക് ചാടാനുള്ള സാഹസിക ശ്രമത്തിനിടെയായിരുന്നു സംഭവം. പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന തെങ്ങിന്റെ മുകളിൽ കയറിയ 7 പേർ അടങ്ങുന്ന യുവാക്കളാണ് തെങ്ങ് മുറിഞ്ഞ് പുഴയിലേക്ക് വീണത്. കരുളായി സ്വദേശികളായ യുവാക്കൾ ആണ് അപകടത്തിൽപ്പെട്ടത്. പുഴയിൽ വെള്ളം കൂടുതൽ ആയിരുന്നുവെങ്കിലും ആർക്കും പരിക്ക് സംഭവിച്ചിട്ടില്ല. യുവാക്കളെ കാളികാവിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി വിട്ടയച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലായ പ്രദേശം ആണ് ഇവിടം. തെങ്ങിൽ കയറി പുഴയിലേക്ക് ചാടി കുളിക്കാൻ നിരവധി യുവാക്കളാണ് ഈ പ്രദേശത്ത് എത്തുന്നത്. ശക്തമായ മഴയെ തുടർന്ന് 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും MRS സ്കൂളുകൾക്കും മാറ്റമില്ല. കോട്ടയം വെള്ളൂരിൽ മൂവാറ്റുപുഴയാറിനോട് ചേർന്ന മണ്ണിടിച്ചിൽ വെള്ളൂർ ജംഗ്ഷനിലെ കള്ളുഷാപ്പും ആക്രിക്കടയും ഭാഗികമായി തകർന്നു. മഴയ്ക്ക് പിന്നാലെ രാവിലെ 11:30 അപകടം. സംഭവ സമയം സ്ഥലത്ത് ആളുകൾ ഇല്ലാത്തതിനാൽ ദുരന്തം ഒഴിവായി.